ഓം നമഃ ശിവായ. മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആലുവ മഹാദേവ ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ വഴിപാടുകൾ നടത്തുന്നതിനായി ദേവസ്വം കൗണ്ടറുകളിൽ നിന്നും രസീത് എടുക്കേണ്ടതാണ്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളായ കൂട്ട നമസ്കാരം, പിതൃ നമസ്കാരം, തിലഹോമം എന്നിവ ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടത്താവുന്നതാണ്. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഇതര ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണപ്പുറത്ത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ബലിതർപ്പണം കഴിഞ്ഞ് ഭക്തജനങ്ങൾ സുരക്ഷിതമായി നദിയിലേക്ക് ഇറങ്ങുക. ഭക്തജനങ്ങൾ അവരുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. ശിവരാത്രി അപ്പം, അരവണ, പാൽപായസം എന്നിവ പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്നും ഭക്തജനങ്ങൾക്ക് ലഭ്യമാണ്. ദേവസ്വം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റിതര ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായും പാലിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കേണ്ടതാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണൽപ്പുറത്ത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ബലിതർപ്പണം കഴിഞ്ഞ് ഭക്തജനങ്ങൾ സുരക്ഷിതമായി നദിയിലേക്ക് ഇറങ്ങുക. ഭക്തജനങ്ങൾ അവരവരുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ സ്വന്തം ഉത്തരവാദിത്വത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. ശിവരാത്രി തീർത്ഥാടനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശിവരാത്രി ആശംസ.